തിരുവമ്പാടി ജനചേതന കലാ സാംസ്കാരിക പഠന കേന്ദ്രം സംഘടിപ്പിക്കുന്ന രണ്ടാമത് നാടക സർഗോത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമാവും. കേരള നാടക സംഗീത അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവമ്പാടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജനചേതന കലാ സാംസ്കാരിക പഠന കേന്ദ്രം സംഘടിപ്പിക്കുന്ന രണ്ടാമത് നാടകോത്സവമാണ് ഡിസംബർ 8, 9, 10 തീയതികളിലായി തിരുവമ്പാടി അനുരാഗ് ഓഡിറ്റോറിയത്തിൽ നടക്കുക. നാടകോത്സവം വെള്ളിയാഴ്ച വൈകിട്ട് 3:30 കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം പ്രവർത്തനം ആരംഭിച്ച ഒരു സാംസ്കാരിക സംഘടനയാണ് ജനചേതന. അപ്പോൾ കഴിഞ്ഞ വർഷം വ്യത്യസ്തമായ പരിപാടികളിലൂടെ നമ്മുടെ ഈ മുടിയേറ്റ മേഖലയിൽ ശ്രദ്ധേയമായ രീതിയിൽ സാംസ്കാരിക രംഗത്ത് ഇടപെടൽ നടത്താൻ വേണ്ടി ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നാടകോത്സവം നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി തിരുവമ്പാടിയിൽ കഴിഞ്ഞ വർഷം. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ രണ്ടാമത് നാടകോത്സവം ഈ വർഷം നമ്മൾ 8, 9, 10 തീയതികളിൽ തിരുവമ്പാടിയിൽ വെച്ച് നടത്തുകയാണ്. ചടങ്ങിൽ തിരുവമ്പാടി MLA ലിൻഡോ ജോസഫ് അധ്യക്ഷനാവും. പ്രശസ്ത നാടക ചലച്ചിത്ര നടൻ വിജയൻ കാരന്തൂർ മുഖ്യാതിഥിയാവും. തിരുവമ്പാടി കൂടറഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മേഴ്സി പുളിക്കാട്ട്, ആദർശ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ബാബു എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കേരളത്തിൽ പ്രവർത്തിക്കുന്ന അമേച്ചർ നാടക സംഘങ്ങളുടെ അക്കാദമിക മികവും അന്തർദേശീയ പ്രശസ്തിയും നേടിയ നാടകങ്ങളടക്കം 9 നാടകങ്ങളാണ് സർഗോത്സവത്തിൻ്റെ മുഖ്യ ആകർഷണം. കൊല്ലം പ്രകാശ് കലാകേന്ദ്രത്തിൻ്റെ 13 സ്ത്രീകൾ അഭിനയിക്കുന്ന തീണ്ടാരിപ്പച്ച, അന്താരാഷ്ട്ര നാടകോത്സവത്തിൽ അവതരിപ്പിച്ച ദ വില്ലന്മാർ, ഉത്തരമലബാറിലെ വെള്ളരി നാടകങ്ങളുടെ പാരടി എന്നോണം തയ്യാറാക്കപ്പെട്ട ഡോക്ടർ TP സുകുമാരൻ്റെ നാടകമായ ആയഞ്ചേരി വല്ലയന്മാർ എന്നീ വലിയ നാടകങ്ങൾക്കൊപ്പം ഏതാനും ദ്വികഥാപാത്ര നാടകങ്ങളും അവതരിപ്പിക്കപ്പെടുന്നുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. സാഹിത്യ ശില്പശാലയും ചലച്ചിത്ര സെമിനാറുമാണ് നാടകോത്സവത്തിൻ്റെ മറ്റൊരു മുഖ്യ ആകർഷണം. ദേശവാസികളായ എഴുത്തുകാരും സാഹിത്യ മാധ്യമ പഠന വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന സാഹിത്യ ശില്പശാല ശനിയാഴ്ച രാവിലെ 10 കവിയും ചിത്രകാരനുമായ സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 3 KT ത്രേസി രചിച്ച ഇളങ്കാറ്റിനോട് എന്ന ബാലകവിതാ സമാഹാരം പ്രൊഫസർ KV തോമസ് പ്രകാശനം ചെയ്യും. ഞായറാഴ്ച കാലത്ത് 10 വിഖ്യാത ചലച്ചിത്രകാരൻ KG ജോർജിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര സെമിനാറും നടക്കും. മലയാള സിനിമയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ എഴുത്തുകാരി ഡോക്ടർ ജിസ ജോസ് ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ പ്രവർത്തകയും സംഘടിത മാസികയുടെ എഡിറ്ററുമായ ഡോക്ടർ ജാൻസി ജോസ് വിഷയം അവതരിപ്പിക്കും. നാടക സർഗോത്സവത്തിൻ്റെ ഭാഗമായി ചിത്രശില്പ പ്രദർശനം മുക്കം സലീമും മക്കളും ചേർന്ന് അവതരിപ്പിക്കുന്ന രാഗസമന്വയം, മ്യൂസിക്കൽ ഫ്യൂഷൻ, ഏകാഭിനയം, കുച്ചുപ്പൊടി, ചലച്ചിത്ര ഗാനാലാപനം മുതലായ പരിപാടികളും ഉണ്ടായിരിക്കും. നാടകത്തിൻ്റെ പ്രവേശനത്തിന് പാസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. സമാപന സാംസ്കാരിക സമ്മേളനം കാലിക്കറ്റ് സർവകലാശാല മലയാള വിഭാഗം മുൻ തലവൻ പ്രൊഫസർ ഉമ്മർ തറമേൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം VP ജമീല മുഖ്യാതിഥിയാവും. അമേച്ചർ നാടകവേദിയിലെ ഏറ്റവും ശ്രദ്ധേയമായ നാടകങ്ങൾ, കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ശ്രദ്ധേയമായിട്ടുള്ള ഇറ്റ്ഫോക്ക് പോലെയുള്ള ഇൻ്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിലൊക്കെ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ നമ്മുടെ നാട്ടുമ്പുറത്തെ ആൾക്കാർക്ക് കാണാനേ അവസരം ഉണ്ടാകുന്നില്ല. അത്തരം നാടകങ്ങൾ കാണുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഒരു സമൂഹം വിദ്യാഭ്യാസത്തിന് വിധേയമാവുക, ഒരു പഠനത്തിന് വിധേയമാവുക. കാരണം പുതിയ കാലത്തിൻ്റെ നാടകങ്ങൾ എങ്ങനെയാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഈ നാട്ടിൽ വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ നാടകോത്സവം ഈ വിധത്തിൽ ഈ അമേച്ചർ നാടക സംഘങ്ങൾ, അതായത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രമുഖമായ അമേച്ചർ നാടക സംഘങ്ങളെ ക്ഷണിച്ചു കൊണ്ടുകൊണ്ട് വരുമ്പോൾ ആ നാടകങ്ങളുടെ പുതിയൊരു രംഗഭാഷയുണ്ട്, അത് പറയുന്ന നിലപാടുകളുണ്ട്, അത് പറയുന്ന ജീവിതം തന്നെ വളരെ വ്യത്യസ്തമാണ്. മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ജോസ് മാത്യു, ഫെസ്റ്റിവൽ ഡയറക്ടർ ഡോക്ടർ അബ്ബാസ് അലി, ജനറൽ കൺവീനർ ഡോക്ടർ ജെയിംസ് പോൾ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ മുക്കം.